കേസ് നമ്മുടെ കരിമീൻകളം കട്ട ശോകമായതുകൊണ്ട് നമ്മൾ കുറച്ച് കോലാനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തീരെ പൊടിച്ചുകൊണ്ടതിൽ തീരെ പൊടിയായിട്ടാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോലാൻ നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴയിലെ കാണുന്നതെന്ന് പറഞ്ഞാൽ 2 സൈസ് കോലാനുണ്ട്. 2 ചുണ്ടും നീണ്ടിരിക്കുന്ന കോലാനും പിന്നെ എന്താ പറയുക ഈ മേൽച്ചുട്ട് മാത്രമുള്ള കോലാനും. അപ്പോൾ ഇവന്മാർ സാധാരണ രീതിയിൽ ഇവന്മാരെ കിട്ടാൻ വലിയ പാടാണ്. തീരെ പൊടിയായിട്ട് തീറ്റ ഇട്ട് കൊടുത്താൽ ഇവന്മാരെ ഈസി ആയിട്ട് പിടിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വറുക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. എന്തായാലും നമ്മൾ മെനക്കെട്ടതിന് വേണ്ടി അത്യാവശ്യം ഒരു കൊച്ചു വറുപ്പിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്.